ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു ചൂസ്നസി. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഓറഞ്ച് ലോലിപ്പോപ്പാണ്. കുട്ടികളൊക്കെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റിയ ലോലിപ്പോപ്പ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ക്യാൻഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓറഞ്ച് ലോലിപ്പോപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. ഞാനിവിടെ ഈ ടൈപ്പിലുള്ള മൂന്ന് ഓറഞ്ചസാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സാധാരണ ഓറഞ്ചിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഓറഞ്ച് ഇതുപോലെ നാലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓറഞ്ച് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. നമ്മുടെ സാധാരണ ഓറഞ്ചിലാണെങ്കിൽ അതിൽ നല്ലോണം കുരുവുണ്ടാവും. ഈ ഓറഞ്ചിൽ കുരു അങ്ങനെ കുറവാണ്. ശ്രദ്ധിച്ച് കുരുവൊക്കെ കളഞ്ഞ് ഞാനിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഈ മാറ്റിയെടുത്ത ഓറഞ്ച് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ ഓറഞ്ച് പേസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഓറഞ്ച് ആണെങ്കിൽ പെട്ടെന്ന് അരിച്ചെടുക്കാൻ പറ്റും, ഇത് കുറച്ച് തിക്കായിരിക്കും. ഇനി ഒരു പാനിലോട്ട് നമ്മൾ അരിച്ചെടുത്ത മിക്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതാ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 4 സ്കൂപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് വരും. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു 10-15 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ലോലിപ്പോപ്പിൻ്റെ ബാറ്റർ നന്നായിട്ട് തിക്കാക്കി എടുക്കണം, കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് പതച്ച് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ്. നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഉമ്മര കയ്യിൽ കൊടുത്ത ശേഷം നമുക്കിതിന് വേണ്ടി കപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ആ കപ്പൊന്ന് ഞാൻ റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഇത് കൈവിടാതിരിക്കാൻ വേണ്ടി ഞാൻ ഉമ്മയുടെ കയ്യിൽ ഇളക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമുക്കിതുപോലെ കേക്കിൻ്റെ കപ്പ് കേക്കിൻ്റെ കപ്പാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ ചെറിയ കപ്പ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ലോലിപ്പോപ്പ് സ്റ്റിക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ സ്റ്റിക്ക് നമുക്ക് ഇതിലേക്കായിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അതിനൊരു കത്രിക വെച്ച് ഇതുപോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുത്ത ശേഷം നമ്മുടെ സ്റ്റിക്ക് അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ കപ്പിലേക്കും സ്റ്റിക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പ് കപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് പേപ്പർ കപ്പ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെൻ്റെ കയ്യിലുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് തരം കപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എല്ലാ കപ്പിലേക്കും സ്റ്റിക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലോലിപ്പോപ്പിൻ്റെ പാറ്റർ കറക്റ്റ് പാകമാണോ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബാറ്റർ ശരിയായോ എന്ന് മനസ്സിലായി കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു ബൗളിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു കുറച്ച് നമുക്ക് നമ്മുടെ ബാറ്റർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ട് കിട്ടും, ഇല്ലെങ്കിൽ വെള്ളത്തിൽ തന്നെ അത് അലിഞ്ഞു പോകും. അപ്പോൾ ഇത് കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് തേനാന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. 1 ടേബിൾ സ്പൂൺ തേൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ പാടില്ല. നമ്മൾ അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ റെഡിയാക്കി വെച്ച ഈ ഒരു കപ്പിലേക്ക് ഈ ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓരോരോ സ്പൂൺ വീതമായിട്ട് ഈ ബാറ്റർ നമ്മുടെ ഈ കപ്പിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന്. ഇതുപോലെ നിങ്ങളും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കട്ട പിടിക്കും, അപ്പോൾ നമുക്കത് കപ്പിലേക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് കപ്പിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ കപ്പിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ജസ്റ്റ് ഈ കപ്പ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. മുഴുവനായിട്ടും ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ടാണ്. മുഴുവനായിട്ടും കപ്പിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, 1 ടേബിൾ സ്പൂണോളം മതിയാവും. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ എല്ലാ കപ്പിലേക്കും ഞാനിവിടെ നമ്മുടെ ബാറ്റർ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ച് ചൂടാറിയതിന് ശേഷം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യണം.
ഫ്രിഡ്ജിൽ ഒരു 1-2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് ഇത് കിട്ടും. നമ്മുടെ ലോലിപോപ്പ് പോലെ തന്നെ നല്ല തിക്കായിട്ട് വരും. ഇത് കറക്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്കിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന അതേ ഷുഗർ ബോൾസാണ് ഇതിന് മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഒരു സ്റ്റൈലിഷിന് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിത് ഒരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ലോലിപോപ്പ് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ കപ്പ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കത്രിക വെച്ച് ഇതൊന്ന് റിമൂവ് ചെയ്യാൻ പോവാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് വലിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് കളയാൻ പറ്റും. നമ്മൾ യൂസ് ചെയ്തത് പേപ്പർ കപ്പാണെങ്കിൽ ഇതിനേക്കാൾ പെട്ടെന്ന് തന്നെ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് പ്ലാസ്റ്റിക് ടൈപ്പ് കപ്പായതുകൊണ്ട് തന്നെ കുറച്ചൊരു ടഫ് ഉണ്ട്, എന്നാലും ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ലോലിപോപ്പും ഇതുപോലെ കപ്പൊന്ന് റിമൂവ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ കപ്പൊക്കെ റിമൂവ് ചെയ്ത് ഇവിടെ നമ്മുടെ ലോലിപോപ്പ് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സാധാരണ നമുക്ക് കിട്ടുന്നത് ഇതുപോലെയാണ്. ഇതുപോലെ ഒന്ന് കവർ ചെയ്തൊക്കെ എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ലോലിപോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ക്രേസ് തന്നെയാണ് ലോലിപോപ്പ്. അപ്പം നിങ്ങൾ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നല്ല ബെറ്റർ എന്ന് വെച്ചാൽ നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ട്രൈ ചെയ്ത ലോലിപോപ്പ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മസ്റ്റായിട്ട് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു ന്യൂ വീഡിയോ ആയിട്ട് വരുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്.